സ്ട്രഗിൾ ചെയ്ത് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ മാക്സിമം ബെസ്റ്റ് കൊടുത്ത ഇതുവരെയും കളിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീക്കിലി ടാസ്കിലാണെങ്കിലും ഞാൻ അത് മാക്സിമം എഫേർട്ട് ഇട്ടു. എനിക്കത് ആ കളി മനസ്സിലായി, ആ ഒരു ലോക്കറ്റ് എടുക്കണമെന്നുള്ളത് എനിക്കറിയായിരുന്നു എൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത്. സോ ആരെയും ഹേർട്ട് ചെയ്യാതെയാണ് ഞാൻ ആ ഒരു ലോക്കറ്റ് എടുത്തത്. എടുത്ത് എനിക്ക് ആ സ്പോണ്ടേനിയസ്ലി പെട്ടെന്ന് തോന്നിയതാണ് ബാത്റൂമിൽ പോകാന്നുള്ളത്. സോ ബാത്റൂമിൽ പോയി ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തതിൻ്റെ പിന്നാലെ ലൈക്ക് എനിക്ക് അകത്തിരിക്കുന്നതുകൊണ്ട് ആരൊക്കെയാണെന്ന് അറിയത്തില്ല. പുറത്തുനിന്ന് എയർ ഫ്രഷനറോ സ്പ്രേയോ എനിക്കറിയത്തില്ല, കുറേ സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അകത്ത് ചെറിയൊരു ടോയ്ലറ്റ് ആയതുകൊണ്ട് വെന്റിലേഷനും ഇല്ലായിരുന്നു. നല്ല രീതിയിൽ എനിക്ക് സഫക്കേഷൻ, ചെറിയ രീതിയിൽ ചോക്കയും വന്നു. എന്നിട്ട് ഞാൻ കുറച്ചേരം പിടിച്ചു നിന്നു. പിന്നെ ഒരു സെർട്ടൺ പോയിന്റ് എത്തിയപ്പോൾ എനിക്കത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ദിൽഷയെ വിളിച്ചത്. അപ്പൊ ആ ഒരു ടൈമിൽ ജാസ്മിൻ ആണെന്ന്, ജാസ്മിനൊക്കെ അവിടെ നിന്നിട്ട് എന്താ പറയാ, അവിടെ കിടന്ന് ചാകെന്നൊക്കെ പറഞ്ഞപ്പോ ഒരുമാതിരി, ഐ മീൻ ഒന്ന് സഫക്കേഷൻ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ എന്താ പറയാ കുറച്ചൊരു വിഷമവും ദേഷ്യവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറഞ്ഞ് പുറത്തിറങ്ങുന്ന ടൈമിൽ ആക്ച്വലി ഞാൻ എന്റെ പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലോക്കറ്റ് വിട്ടു കൊടുക്കാൻ പാടില്ല. സോ മാക്സിമം എത്ര നേരം അതിൻ്റെ അത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത് അത്രയും നേരം വരെ ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങി ആ ഒരു വിഷമം ദേഷ്യമുള്ളൊരു സിറ്റുവേഷനിൽ, ചെറിയ സഫക്കേഷൻ ചോക്കിങ് ഉള്ളൊരു സിറ്റുവേഷൻ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് റിയാസ് എൻ്റെ എന്നെ ഇങ്ങനെ പിടിക്കുക എന്തോ ചെയ്തായിരുന്നു. അപ്പൊ ആ ഒരു റിഫ്ലക്സ് ആക്ഷനിലാണ് എൻ്റെ കൈ ആക്ച്വലി ഞാൻ അവനെ തള്ളി മാറ്റുന്നതിൻ്റെ കൂട്ടത്തില് അറിയാതെ അവനെ അടിക്കേണ്ടി വന്നു. അപ്പം അത് വേണമെന്ന് വെച്ച് ചെയ്യുന്നതല്ല, ആ ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയതാണ്. അതിനുശേഷം എന്നെ റിയാസ് പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാനും ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു രീതിയിലുള്ള റെസ്പോൺസും ഇല്ലായിരുന്നു. കാരണം ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ എന്താ, ഐ മീൻ ഹെൽത്ത് കണ്ടീഷൻ കുറച്ച് വീക്ക് ആയിരുന്നു. പ്ലസ് ലൈക്ക് എനിക്ക് എന്താ പറയാ വിഷമം ദേഷ്യം എല്ലാം കൂടെ ഇരിക്കുന്ന ഒരു പെർട്ടിക്കുലർ ടൈമിലാണ് ആ ഒരു ഇൻസിഡന്റ് നടന്നത്. അതിനുശേഷം ബിഗ് ബോസിനെ തന്നെ നോക്കാം, പല രീതിയിൽ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ്, ഐ മീൻ വരുന്നവരെയും എന്നെ പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഒരു രീതിയിലും ഞാൻ റെസ്പോണ്ട് ചെയ്യാനോ അവൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കാനോ ഒന്നും നിന്നിട്ടില്ല. ആൻഡ് ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കൊരു അവസരം കൂടെ തരണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാക്സിമം നല്ല രീതിയിൽ വീണ്ടും കളിക്കാൻ ശ്രമിക്കും. കാരണം എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇതെനിക്ക് വിന്നറാകാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ വന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്നു. അത് കാരണം തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത് പ്രകാരം ഞാൻ പുറത്തേക്ക് വന്നത്. എനിക്ക് ഒരു അവസരം കൂടി തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഞാൻ ശ്രദ്ധിച്ച് കളിച്ചോളാം, പ്ലീസ്, റിക്വസ്റ്റ് ആണ്.